വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നിർവഹിക്കുന്നു, അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
Yes. പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഈ ഒരു പരിപാടി കൂടി അവരേറ്റെടുത്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളോട്, നമ്മുടെ ഈ നാടിനോട്, നമ്മുടെ കേരളത്തിലെ മക്കളോട് തമിഴ് മക്കൾ ചെയ്യുന്ന ഒരു ഐക്യദാരി കൂടിയാണ്, ഒരു കാരുണ്യത്തിന്റെ ഐക്യദാരി കൂടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോ എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഈ ഒരു മുഹൂർത്തത്തിൽ വളരെ ദീർഘമേറിയ ഒരു പ്രഭാഷണം ഇവിടെ സാറ് ഇരിക്കുന്നു. സാർ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. നമുക്ക് ദ്രാവിഡ കുടുംബത്തിൽ നിന്ന് പിറന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് കേരളവും തമിഴ്നാടും. ആ ദ്രാവിഡ ഫാമിലി, ആ ഒരു ഒരു സഹോദര ഐക്യം ഇവിടെ പ്രകടമാകുകയാണ്. ഈ തമിഴ്നാട്ടിലെ ലയൺസ് ക്ലബ്ബുകൾ, ലയൺസ് ഇന്റർനാഷണൽസ് കഴിഞ്ഞ റിലീഫ് കേന്ദ്രങ്ങളിൽ 10 ലക്ഷം രൂപയുടെ വസ്തുവകകളാണ്, റിലീഫ് വിഭവങ്ങളാണ് അവർ കേരളത്തിന് വേണ്ടി നൽകിയിട്ടുള്ളത്. നമ്മുടെ ഈ സെന്ററിലും, ഈ നന്ദിക്കര സെന്ററിലും അവർ നമ്മുടെ അമ്മമാർക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് അവരുടെ ഭക്ഷണ വിഭവങ്ങളും വസ്ത്രവും നൈറ്റിയും കള്ളിമുണ്ടും അതുപോലെ തന്നെ പാത്രങ്ങളും ചെരുപ്പും എല്ലാം തന്നെ അവർ ഇവിടെ വന്ന് നൽകുകയുണ്ടായി. ആ ഒന്ന് അന്നത്തെ ആ ഒരു അടുപ്പമാണ് നമ്മുടെ ഈ ഒരു ബൃഹത് പദ്ധതിക്ക്. നമുക്കറിയാം, നമ്മുടെ 1800 കുട്ടികളിൽ 800 കുട്ടികൾ നമ്മുടെ ഈ ഈ മഴക്കെടുതി അനുഭവിച്ചവരാണ്. അതിൽ 600 കുട്ടികൾ അർഹരാണെന്ന് കണ്ടിട്ടാണ് ആ കുട്ടികൾക്ക് നമ്മളൊരു ബാഗ്, 10 നോട്ട്ബുക്ക്, അതുപോലെ തന്നെ അതിൽ ഇൻസ്ട്രുമെന്റ് ബോക്സ്, അതിലുള്ള പേന തുടങ്ങിയിട്ടുള്ള പഠന സാമഗ്രികൾ എല്ലാം കൂടി ചേർന്ന ഒരു കുഞ്ഞിന് ഏകദേശം 600 രൂപ റേറ്റ് വരുന്ന രീതിയിൽ 600 കുട്ടികൾക്ക് ഏകദേശം 360,000 രൂപയാണ് ഇന്ന് ഇവിടെ നമ്മുടെ തമിഴ് സഹോദരങ്ങൾ നമുക്ക് വേണ്ടി ഇവിടെ ചെലവഴിക്കുന്നു. തീർച്ചയായും നമുക്ക് അഭിമാനമുണ്ട്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി, നമ്മുടെ പ്രിയപ്പെട്ട പ്രിയങ്കരനായ രവീന്ദ്ര മാസ്റ്റർ സാന്നിധ്യം കൂടി നമുക്ക് എപ്പോഴും നമുക്ക് ലഭിക്കുന്ന ഇവിടെ കൂടുതൽ അല്ലെ, വളരെ തിരക്കേറിയ സമയമാണ്. 2 ദിവസമാണ് മാത്രമാണ് ഈ പ്രോഗ്രാം ചാക്കയ നമുക്കുണ്ടായത്. അദ്ദേഹം അത് പറഞ്ഞാൽ മാത്രമേ തന്നെ ഏത് സമയമാണെങ്കിലും ഈ പരിപാടി എത്തും എന്ന് പറഞ്ഞ് അറിയിച്ചതിന്റെ ഫലമായി അദ്ദേഹം എത്തിച്ചേർന്നു. 2 രീതിയിൽ 2 സംസ്ഥാനങ്ങളുടെ സാംസ്കാരികമായ ഒരു സന്നിവേശവും സാംസ്കാരികമായ ഒരു സാഹോദര്യവും പ്രകടമാക്കുന്ന ഒരു വേദി കൂടിയാണ് നമ്മുടെ ഇന്നിവിടെ കാണുന്ന പരിപാടികൾ. ഇത് ഞങ്ങൾ കുറെ കൂടി ബൃഹത്താക്കി നന്ദിയോടെ നന്ദിക്കര എന്ന പേരിട്ട ഈ പരിപാടി നന്ദിക്കരയുടെ ചുറ്റുവട്ടത്തുള്ള ചെറിയ സ്കൂളുകളെ കൂടി അവർക്കുകൂടി ഒരു കൈത്താങ്ങായി നമ്മുടെ അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിലെല്ലാം നേതൃത്വം വഹിക്കുന്ന 2-3 ലയൺസ്, നമ്മുടെ പ്രിയപ്പെട്ട ലയൺ ക്ലബ് അംഗങ്ങൾ, വളരെ വളരെ ജ്യേഷ്ഠസമ്മതമായിട്ടുള്ള നമ്മുടെ വിദ്യാലയത്തിന്റെ എപ്പോഴും അന്ന് വന്നതാണ്, ഓണക്കാലത്ത് ഇവിടെ എത്തിയതാണ്. ഇന്നും നിങ്ങളുടെ കുട്ടികളും കൂടി ഒക്കെ സംബന്ധിക്കുകയൊക്കെ ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട അദ്ദേഹം നമ്മൾ ഒരു കരുണാനിധിയെ മാത്രമേ കേട്ടിരുന്നുള്ളൂ തമിഴ്നാട്ടിൽ നിന്ന്. ആ കാരുണ്യം ഒഴിയുന്ന എല്ലാ കരുണാനിധിമാരാണ് ഇവിടെ ഇരിക്കുന്നത്. അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന കരുണാനിധി കൂടിയാണ് അദ്ദേഹം, പി എം ജെ എഫ് ലയൺ ആർ എൻ കരുണാനിധി അവർക്ക്. അവ അദ്ദേഹം അവരുടെ സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറാണ്, ഈ ലയൺസ് ഇന്റർനാഷണലിന്റെ ഗവർണറാണ്. വളരെ ആദരവോടുകൂടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിലെല്ലാം ഈ പ്രോഗ്രാമിലെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന നമ്മുടെ കേരളത്തിന്റെ ഈ റിലീഫ് വിഭവങ്ങളെല്ലാം എത്തിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ ലയൺ മെക്സൻ ബാലു. നമ്മുടെ പി എം ജെ എഫ് ലയൺ മെക്സൻ ബാലു അവരുടെ വളരെ ആദരവോടുകൂടി അഭിമാനത്തോടുകൂടി ഈ മലയാള മക്കളുടെ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട രാമസുബ്രഹ്മണ്യൻ, അദ്ദേഹം പി എം ജെ എഫ്